إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله. الله സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നമുക്കെല്ലാം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഹലാലായ മുറാദുകളെല്ലാം അല്ലാഹു ഹാസിലാക്കി തരട്ടെ. ഖൈറായ എല്ലാവിധേനയുള്ള ഉദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിച്ചു തരട്ടെ. പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങൾ, രോഗങ്ങളെല്ലാം അല്ലാഹു മാറ്റി തരട്ടെ. കടങ്ങളെല്ലാം അല്ലാഹു വീട്ടി നൽകട്ടെ. വീടിന്റെ പണി അല്ലാഹു പൂർത്തീകരിച്ചു തരട്ടെ. വീടെന്ന സ്വപ്നം അല്ലാഹു പൂവണിയിച്ചു തരട്ടെ. മക്കൾക്ക് അല്ലാഹു അനുയോജ്യമായി ജോലി കൊടുക്കട്ടെ. മക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷകളിൽ ഉന്നത വിജയം കൊടുക്കട്ടെ. മക്കൾക്ക് അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല എല്ലാവിധേനയും സൽബുദ്ധിയും കൂർമ്മബുദ്ധിയും ഓർമ്മശക്തിയും അനുസ്മരണയുമുള്ള മക്കളാക്കി അല്ലാഹു മാറ്റട്ടെ. പരിശുദ്ധമായ ശഅബാനിന്റെ 1-ാം രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. കുറഞ്ഞ സമയങ്ങൾ മാത്രമാണ് നമ്മിൽ ശേഷിക്കുന്നത്. ഏതായാലും അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആ ശഅബാനിന്റെ 1-ാം രാവിൽ ഓതേണ്ട സൂറത്തുകളും മറ്റുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേകമായ ഒരു വീഡിയോ ഞാൻ പ്ലാറ്റ്ഫോമിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇൻഷാ അല്ലാഹ് അത് എടുത്ത് കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യാൻ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ ശഅബാനിലും റജബിലും അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. റമളാനിലേക്ക് നമ്മെ അല്ലാഹു എത്തിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിക്കുന്നവരുണ്ട്. അല്ലാഹു അവരുടെ എല്ലാ ഉദ്ദേശങ്ങൾ അറിയുന്നവൻ നാഥനായ അല്ലാഹു പൂർണ്ണമായും അല്ലാഹു സാധിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരട്ടെ. ഈമാൻ സലാമത്തിലായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله الحمد لله رب العالمين. حمدا يوافي نعمه ويكافي مزيدا. حمدا طيبا مباركا فيه على كل حال. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. റഹ്മുർറഹീമീനായ അല്ലാഹുവേ, നീ അനുഗ്രഹിക്കണേ അല്ലാഹ്, സഹായിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. ശേഷിക്കുന്ന ജീവിതം ശിഷ്ട ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ജീവിതം നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞ ഖബറുകളിൽ കഴിയുന്ന ഖബറാളികളുണ്ട് റബ്ബേ, അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബറുകളെ നീ എല്ലാ വിധേനയും നീ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയ ആരാമമാക്കണേ അല്ലാഹ്, പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളമായി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് ആളുകളാണ് ഞങ്ങളുടെ ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടേതായ വീടുകളിൽ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും എല്ലാവിധ സമാധാനങ്ങളും സന്തോഷങ്ങളുമൊക്കെ കളിയാടുന്ന ഭവനങ്ങളാക്കണേ അല്ലാഹ്. എല്ലാവിധേനയുള്ള ഷർറുകളെയും നീ തട്ടി നീക്കണേ അല്ലാഹ്. കണ്ണേറുകാരുടെ കണ്ണേറും സാഹിരീങ്ങളുടെ സിഹറും ളാലിമീങ്ങളുടെ ളും മാക്കിരീങ്ങളുടെ മക്കളും ഹസദീങ്ങളുടെ ഹസദും മഫ്തനീങ്ങളുടെ ഫിത്നയും എല്ലാ ഷർറുകളെയും നീ ദൂരീകരിക്കണേ അല്ലാഹ്. പൈശാചികമായ ഷർറുകളൊക്കെ ദൂരീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഏറെ ആളുകളും ഞങ്ങളുടെ മജ്ലിസിലുള്ള ഒരുപാട് ആളുകളും രോഗികളാണ്. രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള ശമനം നൽകണേ അല്ലാഹ്. ശാരീരിക മാനസിക എല്ലാവിധ അസ്വസ്ഥതകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. പൂർണ്ണ ആഫിയത്ത് നൽകണേ. ദീർഘായുസ് നിന്റെ തൃപ്തിയിലായി നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാഹ്. രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. മാരകമായ രോഗങ്ങൾ നൽകല്ല റഹ്മാനെ. മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ പലരും രോഗികളാണ്. എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണമായ ശമനം നൽകണേ റഹ്മാനെ. റഹ്മാനായ അല്ലാഹുവേ തമ്പുരാനേ, ഞങ്ങളിൽ പലരും ധാരാളം കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. കടക്കണിയിൽ പെടുത്താതെ, കടം കൊണ്ട് വലയുന്നവരിൽ പെടുത്താതെ അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നീ വീട്ടിത്തരണേ അല്ലാഹ്. കടങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് നീ മോചനം നൽകണേ അല്ലാഹ്. കടക്കാരായി മരിപ്പിക്കല്ല അല്ലാഹ്. കടം കൊണ്ട് ഞങ്ങളാരെയും നീ കഷ്ടപ്പെടുത്തല്ല അല്ലാഹ്. ഞങ്ങളുടേതായ ജീവിതത്തിന്റെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞങ്ങൾ വാങ്ങിച്ചുപോയ കടങ്ങളാണ് റബ്ബേ. എത്രയും പെട്ടെന്ന് അത് കൊടുത്തു തീർക്കുവാനും അല്ലാഹുവേ, അത് വീട്ടി തീർക്കുവാനും ഒക്കെയുള്ള വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. കടം കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങളിൽ പലർക്കും വീടില്ലാത്തവരാണ് റബ്ബേ. വീട് നീ അനുയോജ്യമായ ഭവനങ്ങൾ നീ റഹ്മാനെ നൽകണേ അല്ലാഹ്. വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട് റബ്ബേ. അവർക്ക് അനുയോജ്യമായ
അല്ലാഹുവേ അതിന്റെ പൂർത്തീകരണം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരണം കാണിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ വിദേശത്തേക്ക് പോയിട്ട് ജോലിയാകാതെ ജോലി ശരിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ തമ്പുരാനെ. അവർക്ക് നീ എത്രയും പെട്ടെന്ന് നീ അനുകൂലമായ രീതിയിൽ അനുയോജ്യമായ രീതിയിൽ എത്രയും പെട്ടെന്ന് റഹ്മാനെ ജോലിയുള്ള വിസ ശരിയാക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ പ്രവാസ ലോകത്തേക്ക് പോകാൻ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവർക്ക് നീ പെട്ടെന്ന് അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. തടസ്സങ്ങളൊക്കെ തട്ടി നീക്കി കൊടുക്കണേ അല്ലാ. ഖൈറിന്റെ വാതായനങ്ങൾ മലർക്കെ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ മക്കളുമാര് പരീക്ഷകൾ എഴുതുന്ന മക്കളുമാരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ അവരുടെ പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകണേ അല്ലാ. ഉയർന്ന വിജയം നൽകണേ അല്ലാ. അവർക്ക് നീ ഓർമ്മബുദ്ധിയും ഓർമ്മശക്തിയും അനുസരണയും എല്ലാം സൽ സ്വഭാവവും ഒക്കെ ഉള്ള മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ വളർത്തണേ അല്ലാ. അല്ലാഹുവേ തമ്പുരാനെ ഞങ്ങളുടെ മക്കളെ നീ വഴിപിഴപ്പിക്കല്ല അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ ദുസ്വഭാവികളിൽ ഉൾപ്പെടുത്തല്ല അല്ലാ. വഴിപിഴപ്പിക്കല്ല അല്ലാ. ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ നിന്ന് നീ ഞങ്ങളുടെ മക്കളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ ലഹരി ഉപയോഗങ്ങളെ തൊട്ട് റഹ്മാനെ ഞങ്ങളുടെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ ലഹരി ഉപയോഗം നിർത്താൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. പടച്ച തമ്പുരാനെ അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സാഹചര്യങ്ങൾ നീ ഒരുക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ തമ്പുരാനെ പരിശുദ്ധമായ ശഅബാൻ ഞങ്ങളിലേക്ക് ഇതാ വരുന്നു. അല്ലാഹുവേ ശഅബാനിന്റെ ആദ്യത്തെ രാവിനോടടുക്കുന്ന സമയമാണ്. ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണേ അല്ലാ. നീ തട്ടിക്കളയല്ല നാഥാ. നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കല്ല അല്ലാ. നീറുന്ന ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ ഖൽബുകളിലുണ്ട് റബ്ബേ. എല്ലാം പറയാതെ അറിയുന്ന നാഥാ, ഞങ്ങളുടെ ഈ സമയത്തിന്റെ ദിവസത്തിന്റെ പോരിശ കൊണ്ട് ബറക്കത്ത് കൊണ്ട് നീ സഫലീകരിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ഹദറത്തിൽ ഞങ്ങളെയൊക്കെ നീ എത്തിക്കണേ അല്ലാ. നബിത്തങ്ങളുടെ ഹൗദുകളിൽ നിന്ന് കുടിപ്പിക്കണേ അല്ലാ. അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തണേ നാഥാ. ഞങ്ങളെ നീ സഹായിച്ചില്ലെങ്കിൽ മറ്റാരാണ് സഹായിക്കാനുള്ളത്? അല്ലാഹുവേ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകണേ അല്ലാ. അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും പെടുത്തല്ല അല്ലാ. ആപത്ത് മുസീബത്തുകളിൽ പെടുത്തല്ല അല്ലാ. ഒരു വിധേനയുള്ള ശർറുകളിലും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെയും ഞങ്ങളുടെ ഉസ്താദുമാരെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളെയും ഒരുവിധ അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും പെടുത്തല്ല അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങളെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനേ, നീ ഞങ്ങളെല്ലാം നിനക്ക് ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരണേ അല്ലാ. ഒരുപാട് ആളുകൾക്ക് മജ്ലിസ് കൊണ്ട് കണ്ണീരൊപ്പുന്ന ആശ്വാസം നൽകുന്ന മജ്ലിസാക്കി ഞങ്ങളുടെ മജ്ലിസിനെ നീ മാറ്റിത്തരണേ അല്ലാ. അല്ലാഹുവേ ഒരുപാട് ആളുകൾക്ക് നീ ഫലം കാണിച്ചു കൊടുത്ത മജ്ലിസാണ്. അല്ലാഹുവേ ഇനിയും ഒരുപാട് ആളുകൾക്ക് നീ ഇതിന്റെ ഫലം നീ ജീവിതത്തിൽ കാണിക്കണേ അല്ലാ. അല്ലാഹുവേ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസിനെ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ എല്ലാ അനുഗ്രഹങ്ങളും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. സന്തോഷങ്ങൾ കളിയാടുന്ന ജീവിതം നൽകണേ അല്ലാ. മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ പെടുത്തണേ അല്ലാ. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على جميع الأنبياء والمرسلين
والحمد لله رب العالمين.